പുതുമഴ. രചന അബൂ വസീം വളപട്ടണം. ഈ മഴ നനയാൻ നീ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ, ഓരോ തുള്ളിക്കും നിന്റെ പേരിട്ട് നാം ഒരേ തുള്ളിയാകും വരെ. ഈ മഴ നനയാൻ നീ കൂടി ഉണ്ടായിരുന്നെങ്കിൽ. എന്നോ നഷ്ടപ്പെട്ടു പോയ ബാല്യത്തിൻ്റെ ഓർമ്മകൾ. നിഷ്കളങ്കതയുടെ നിറവെളിച്ചത്തിൽ മനസ്സിൻ്റെ കണ്ണാടിയിൽ ഇന്നും മിഴിവോടെ കാണുന്ന ദൃശ്യം. ഒരു തുള്ളിക്ക് ഒരു കുടം പെയ്യുന്ന മഴ അടുക്കള കോനാലയുടെ ഞാലിയിലെ ഓടുവഴി മഴനൂലുകളായി താഴേക്ക് പതിക്കും. താഴേക്ക് വരുന്ന മഴവെള്ളത്തെ ഞാൻ ഷവറാക്കും. മഴയിൽ കുളിച്ച് കളിച്ചു തിമിർക്കുമ്പോൾ ഉമ്മാമ സ്നേഹത്തോടെ ഒച്ചയെടുക്കും, മഴയിൽ നിന്ന് കയറി തല തുടയ്ക്കാൻ. തല തുടച്ചില്ലെങ്കിൽ പനി പിടിക്കും എന്നൊരു താക്കീതും. തല തുടച്ചു കഴിഞ്ഞാൽ വളപട്ടണം കൃഷ്ണൻ വൈദ്യരുടെ കടയിൽ നിന്നും വാങ്ങി സൂക്ഷിച്ച രാസ്നാദി പൊടി സ്നേഹത്തോടെ മൂർധാവിലിട്ട് തരും. ഞാൻ അങ്ങനെ മഴ ആസ്വദിച്ച് നനയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിച്ചു വെച്ച ഒരു രഹസ്യമുണ്ട്. എന്താണെന്നറിയോ? പനി പിടിച്ചാൽ 2 ദിവസം സ്കൂളിൽ പോകണ്ടല്ലോ. കണ്ണിനും മനസ്സിനും വിവരണാതീതമായൊരു സുഖം ഈ മഴ കാണുമ്പോൾ ഓരോ പ്രവാസിക്കുമുണ്ടാകും. ഓരോ മഴത്തുള്ളിയും ഓരോരുത്തരുടെയും മനസ്സിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന, എത്ര മായ്ച്ചാലും മനസ്സിൽ നിന്ന് പോകാത്ത ഒരു ഗൃഹാതുരത സമ്മാനിക്കും. ആകാശത്തിൻ്റെ മേലാപ്പിൽ നിന്നും താഴ്ചയിലേക്ക് ഇറങ്ങി വരുന്ന ഓരോ മഴത്തുള്ളിയും ഈ ഊഷരഭൂമിയിലെ പ്രവാസികളുടെ സ്വപ്നമാണ്. ദൂരെ ഏതോ പേരറിയാ ദിക്കിൽ പെയ്തൊഴിച്ച് ബാക്കി വെച്ച മഴയെ മേഘം വലിച്ചഴച്ച് കൊണ്ടുവന്ന് ഇവിടെ പെയ്യിക്കുകയാണ്. ഏറെ കാലത്തിന് ശേഷം എനിക്ക് മഴ നനയാനൊരു മോഹം. മഴ കരങ്ങൾ നീട്ടി എന്നെ ക്ഷണിക്കുന്നത് പോലെ. ഉടലാകെ നനഞ്ഞു കുതിർന്നു. പിന്നെ ഞാനും മഴയും ഒന്നായിത്തീർന്നു. വറ്റി വരണ്ട മണ്ണിലേക്ക് പെയ്തിറങ്ങുന്ന പുതുമഴയുടെ കുളിർമ. പുതുമഴയുടെ മതിപ്പിക്കുന്ന ഗന്ധം അനുഭവിച്ചറിയാത്ത ആരുമുണ്ടാകില്ല എൻ്റെ നാട്ടിൽ. വേഴാമ്പലിനെ പോലെ മഴയെ കാത്തു നിൽക്കുന്ന പ്രവാസികൾക്ക് ആ ഗന്ധം ഗൃഹാതുരതയാണ്. ഇളങ്കരുമക ക്ഷേത്രത്തിൻ്റെ കുന്നിൻ ചെരുവിൽ കൂടി മഴവെള്ളം കുത്തിപ്പാഞ്ഞു വരും. അവ ഇല്ലത്ത് കിഴക്കേ വീട്ടുകാരുടെ വിശാലമായ പുഞ്ചപ്പാടത്തെ നിറയ്ക്കും. പാടം കവിഞ്ഞ് മഴവെള്ളം എരുമക്കാരൻ തോട് വഴി വഴിഞ്ഞൊഴുകും. എല്ലാം വഹിച്ച് ധൃതിയിലോടുന്ന മഴവെള്ളം മുണ്ടോൻ തോടുമായി കൂട്ടുചേർന്ന് കുറുക്കൻ തോട്ടിൽ സമാഗമിക്കും. കോളങ്കട വയലിൽ നിന്നെത്തിയ മഴവെള്ളവുമായി ചങ്ങാതിമാരാകും. പല ദിക്കുകളിൽ നിന്നും ഒഴുകി വരുന്ന തോടുകൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. പിന്നീട് ഒന്നിച്ചൊഴുകി നീങ്ങി വളപട്ടണം പുഴയിൽ ലയിച്ചമരും. തറവാട് വീടിൻ്റെ മുൻവശത്ത് പരന്നു കിടക്കുന്ന വയലുകളായിരുന്നു. വയലുകളെ പകുത്ത് നേർരേഖ പോലെ വീതി കുറഞ്ഞ ചെമ്മൺപാതയും. മഴക്കാലം വന്നാൽ വയലുകൾ വെള്ളം നിറഞ്ഞൊഴുകും. ജലപ്പരപ്പിൽ കാറ്റ് കുഞ്ഞോളങ്ങൾ സൃഷ്ടിക്കും. അവ ആലോലമാടി കരയിലെ വരമ്പിൽ തട്ടി ഉടയും. ആക്രി സാധനങ്ങൾ എടുക്കാൻ വരുന്ന സ്ത്രീയുടെ വരവും കാത്തു കിടക്കുന്ന മച്ചിൻ മുകളിലെ പഴയ സാധനങ്ങളുടെ കൂട്ടത്തിൽ പുറംചട്ട മങ്ങിയ പഴയ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും എഴുതി നിറഞ്ഞ നോട്ട് ബുക്കുകളിൽ നിന്നും കടലാസുകൾ കീറിയെടുത്ത് തോണികൾ ഉണ്ടാക്കി ഒഴുകുന്ന വെള്ളത്തിലിറക്കും. കടലാസ് തോണികൾ ഒഴുക്കിൻ്റെ ഗതി അനുസരിച്ച് നീങ്ങും. അവ ജലത്തിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന പുൽനാമ്പുകളിൽ തട്ടിത്തടഞ്ഞ് ചാഞ്ചാടി ഒഴുകും. അവയെ നോക്കി കണ്ണിമ ചിമ്മാതെയിരിക്കും. ചന്നം പിന്നം പെയ്യുന്ന മഴയിലൂടെ തലയിൽ മഴ കൊള്ളാതിരിക്കാൻ കുട പോലെ വിരിഞ്ഞ താളം ചപ്പ് പറിച്ച് കുട ചൂടും. അത്ഭുതമെന്നേ പറയേണ്ടൂ. മീനച്ചൂടിൽ ഉണങ്ങി വിണ്ടുകീറിയ പാടത്ത് മഴവെള്ളം പതിയുമ്പോൾ പരൽ മീനുകൾ മുളച്ചു പൊന്തും. ചെറുമീനുകൾ കൂട്ടത്തോടെ നിരയൊപ്പിച്ച് വാശിയോടെ ഒഴുക്കിനെതിരെ നീന്തി തുടിക്കുന്നുണ്ടാവും. നിറം മങ്ങിയ തോർത്തെടുത്ത് കൂട്ടുകാരുമൊത്ത് പരൽ മീനുകളെ കോരിയെടുക്കും. പുറം മിനുങ്ങുന്ന മീനുകളെ ഹോർലിക്സ് കുപ്പി അക്വേറിയമാക്കി വളർത്തും. വീട്ടിലെ കണ്ടൻ പൂച്ച തട്ടിൻമുകളിൽ വെച്ച ഹോർലിക്സ് കുപ്പിയിലെ മീനുകളെ നോക്കി വെള്ളമിറക്കി മുരണ്ടുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടാവും. മഴ കനത്തു തുടങ്ങി വയലുകളിൽ വെള്ളം നിറഞ്ഞാൽ പാഴ്ചെടികൾ മുളച്ചു പൊന്തും. അവയ്ക്കിടയിലൂടെ നീർക്കോലികൾ വളഞ്ഞു പൊളഞ്ഞു നീന്തി തുടിക്കും. വയലുകളിലെ നീർക്കോലികൾക്ക് രാജവെമ്പാലയേക്കാൾ ഗമയാണ്. പേക്രോം പേക്രോം എന്ന കനത്ത ശബ്ദത്തിൽ ഒച്ചയിട്ട് പാടുന്ന തവളകൾക്ക് ശബ്ദത്തിലേ ഗൗരവമുള്ളൂ. നീർക്കോലികളെ കണ്ടാൽ ഓടി ഒളിക്കും. പാടവരമ്പത്തുകൂടി നടക്കുമ്പോൾ പാടത്തിന്റെ വരമ്പിൽ തപസ്സിരിക്കുന്ന തവളകൾ ശബ്ദം വെച്ച് വെള്ളത്തിലേക്ക് ചാടും. ഈ ശബ്ദം കേട്ട് കുട്ടികളൊന്ന് പേടിക്കും.
മഴക്കാലമായാൽ ആകാശത്ത് മഞ്ഞുപോലെ മേഘങ്ങൾ സൂര്യനെ മറച്ചു തന്നെ കിടക്കും. കാലവർഷം ശക്തി പ്രാപിച്ചെന്നറിയിക്കുന്നത് പോലെ ശീൽക്കാരത്തോടെ വന്ന കാറ്റ് തെങ്ങിൻ തലപ്പുകളെ ആടിയുലച്ച് ശക്തി തെളിയിച്ചുകൊണ്ടേയിരിക്കും. മഴ ചെറു ചാറ്റലായെത്തും. പിന്നെ അവ ശക്തി പ്രാപിക്കും. ഇടവപ്പാതിയുടെ ആരംഭം. വറ്റിവരണ്ട മണ്ണിലേക്ക് പെയ്തിറങ്ങുന്ന പുതുമഴയുടെ കുളിർമ തഴുകി തലോടും. എത്രയോ മഴ എന്നെ നനയിച്ചിട്ടുണ്ടെങ്കിലും ഓരോ പുതുമഴയിലും ഞാൻ മഴയത്ത് വെറുതെ ഇറങ്ങി നിന്ന് നനയും. ഓരോ പുതുമഴയ്ക്കുമുണ്ട് ഓരോ സൗന്ദര്യവും ഓരോ ഗന്ധവും. ഈ മഴയിലും ഞാൻ ആ പുതുഗന്ധവും പുതു സൗന്ദര്യവും ആസ്വദിക്കുകയാണ്. ഈ മഴ നനയാൻ നീ കൂടി ഉണ്ടായിരുന്നെങ്കിൽ. അബൂ വസീം വളപട്ടണം എഴുതിയ പുതുമഴ എന്ന രചന ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ ഇത്തരം മനോഹരമായ രചനകൾ വോയിസ് ടെയിൽസ് ബൈ ഹസീനയിലൂടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ voicetalesbyhasina@gmail.com മെയിൽ ചെയ്യുക. മറ്റൊരു കഥയുമായി വീണ്ടും എത്താം.